ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇനി ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഞാനിവിടെ 8 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചേരുവകളാണ് എടുത്തിട്ടുള്ളത്. കുരുമുളകിൻ്റെയും ഏലക്കായുടെയും തുളസിയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായി ചതച്ചെടുക്കണം. നിങ്ങൾക്കൊരു മിക്സിയുടെ ജാറിലും വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതുപോലെ കറിവേപ്പില കൂടി ഈ ചേരുവയുടെ ഒപ്പം ചേർക്കാം കേട്ടോ. ഞാൻ അതിപ്പോൾ എടുത്തിട്ടില്ല. കുട്ടികളുള്ള വീട്ടിലൊക്കെ കുരുമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കുറയ്ക്കുക കേട്ടോ. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് 1-2 വെളുത്തുള്ളി കൂടി ഇതിനൊപ്പം ഇട്ട് ചതയ്ക്കാവുന്നതാണ്. അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. 8 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചേരുവ ചേർക്കുക. 1 സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഏകദേശം 10 മിനിറ്റോളം തിളപ്പിച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു മൂടി കൊണ്ട് അടച്ചു വയ്ക്കുക. അല്പസമയത്തിന് ശേഷം മൂടി തുറക്കാം. അപ്പോൾ അതാ നോക്കൂ, നമ്മൾ ചേർത്ത ചേരുവകളിലെ രുചിയും അതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിൽ നല്ലപോലെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം അരിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. തൊണ്ടവേദന, കഫക്കെട്ട്, ജലദോഷം എന്നിവയ്ക്കൊക്കെ ഇതൊരു പരിഹാരമാണ്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.